ഹലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ എൻ്റെ ആദിക്ക് വേണ്ടിയിട്ട് നൂൺ ആപ്ലിക്കേഷൻ വഴി ഒരു ഹൈറ്റ് ചെയർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതെനിക്കിവിടെ കിട്ടി. നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഉള്ളത് എന്ന്. പാർട്സ് ആയിട്ടാണുള്ളത്. 4 ലെഗ്സിൻ്റെ 2 സെറ്റുണ്ട്. ഇതെന്താണ്? സേഫ്റ്റി ബെൽറ്റാണിത്. അതിനുശേഷം 4 ലെഗിനും താഴെ ഫിറ്റ് ചെയ്യാനുള്ള ഗ്രിപ്പുള്ള ഒരു പാർട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ സീറ്റ് കവറാണ്. നല്ല സോഫ്റ്റ് ടൈപ്പ് സീറ്റ് കവറാണുള്ളത്. അതിനുശേഷം വരുന്നത് ഇതിൻ്റെ മുന്നിൽ ചെയറിൻ്റെ മുന്നിൽ വയ്ക്കുന്ന പാർട്ടാണ്. അതിനും ഒരു വൈറ്റ് കളർ പാർട്ടും ഉണ്ട്. പിന്നെ നമുക്ക് ഫുഡ് കൊടുക്കാൻ നേരത്തെ വെക്കാവുന്ന വേറൊരു പാർട്ടും ഉണ്ട്. ഇതതിൻ്റെ സീറ്റ്, വൈറ്റ് കളറിലാണ് സീറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ മാനുവൽ ഒന്ന് നോക്കിയേക്കാം നമുക്ക് ഇതെങ്ങനെയാണെന്ന്. ഈ മാനുവൽ ഇരിക്കുന്നത് ചൈനീസ് ഭാഷയിലാണ്. ഞാൻ ആദ്യം ഫിക്സ് ചെയ്യാൻ പോകുന്നത് ചെയറും കുഷനും സീറ്റ് ബെൽറ്റും അറ്റാച്ച് ചെയ്യുന്ന പരിപാടിയാണ്. നമുക്ക് ഈ സീറ്റ് ബെൽറ്റിൻ്റെ ഓരോ ബെൽറ്റുകൾ എടുത്ത് കുഷൻ വഴി അതിനെ പുറത്തോട്ടേക്ക് പുള്ള് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനെ സീറ്റിൽ ഫിക്സ് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ. ഇതിങ്ങനെ ഈ ബെൽറ്റ് ഈ കാണുന്ന 4 ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തോട്ടേക്ക് വലിച്ചിട്ട് ടൈറ്റ് ചെയ്ത് വയ്ക്കാവുന്നതേ ഉള്ളൂ. അടുത്തതായിട്ട് ഫിക്സ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ 4 സൈഡിലുള്ള കാലുകളാണ്. 2 വശത്തും ലോക്കിംഗ് സിസ്റ്റം ഉള്ള ലെഗ്സാണ് നമ്മൾ ചെയറിൽ പിടിപ്പിക്കേണ്ടത്. അതിൻ്റെ ഒരു സൈഡ് ലോക്കിംഗ് സിസ്റ്റം ചെയറിൽ പോയിട്ട് ഫിക്സ് ആയി കിടക്കും. അടുത്ത സൈഡിൻ്റെ ലോക്കിംഗ് സിസ്റ്റം അതിൻ്റെ സെൻറ്റർ പോർഷൻ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതുമാണ്. ഇത് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇച്ചിരി ശക്തി ഉപയോഗിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫിക്സ് ആയിട്ട് കിടക്കും. അതിനുശേഷം നമുക്ക് സെൻറ്റർ പോർഷൻ ഫിക്സ് ചെയ്യാം. സെൻറ്റർ പോർഷൻ ഫിക്സ് ചെയ്തതിന് ശേഷം അടുത്ത സെറ്റ് ഓഫ് ലെഗ്സ് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഇതിലും സെയിം ആണ്. ആ ഒരു സിൽവർ കളറിലുള്ള ബോൾ അവിടെ പോയി ഒരു ഹോളിൽ ഫിക്സ് ആയി കിടക്കണം. ഇനി ഇതിൻ്റെ 4 വശത്തുള്ള ഗ്രിപ്പോട് കൂടിയിട്ടുള്ള ബുഷ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സ്റ്റോറേജ് ഫിക്സ് ചെയ്യാം. നമ്മൾ എങ്ങനെയാണോ കുഷ്യൻ സീറ്റിലേക്ക് ഫിക്സ് ചെയ്തത് അതേപോലെ തന്നെയുള്ള ലോക്കിംഗ് സിസ്റ്റമാണ് ഈ സ്റ്റോറേജിനും ഉള്ളത്. അതുപോലെ തന്നെ ഈ ചരട് എടുത്ത് ഇതിലുള്ള ഹോളിലോട്ട് ഇട്ടിട്ട് താഴെ പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ടൈറ്റായിട്ട് അവിടെ കിടക്കും. ഇതിനകത്ത് നമുക്ക് ചെറുതായിട്ടുള്ള സാധനങ്ങളെ വെക്കാൻ പറ്റുള്ളൂ. ടോയ്സോ അല്ലെങ്കിൽ ചെറിയൊരു പാലിൻ്റെ കുപ്പിയോ അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ ഇട്ട് വെക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഫിക്സ് ചെയ്യാനുള്ളത്. ഫ്രണ്ടിലുള്ള ആ ഒരു പ്ലേറ്റും കൂടെ നമുക്ക് ഫിക്സ് ചെയ്യാം. ഫ്രണ്ടിലുള്ള പ്ലേറ്റ് 2 ലെയർ ആയിട്ടാണുള്ളത്. ഒരു വൈറ്റ് ലെയറും ഉണ്ട്, ഒന്ന് ചെയറിൻ്റെ കുഷ്യൻ്റെ അതേ കളറിലുള്ള ഒരു ലെയറും ഉണ്ട്. ആ വൈറ്റ് ലെയർ ആയിട്ടുള്ള പോർഷനിൽ ഒരു ക്ലിപ്പുണ്ട് അടിയിൽ. കുറച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. ഇച്ചിരി മുന്നോട്ടോ പുറകോട്ടോ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ആ ഒരു ഫ്രണ്ടിലെ പോർഷൻ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ഹൈറ്റ് ചെയർ ഇവിടെ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ഈ ചെയറിന് നമുക്ക് താഴെയുള്ള 4 ലെഗ്സ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ സ്മോൾ ചെയർ ആയിട്ടും യൂസ് ചെയ്യാം. ഞാൻ ചെയറൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണിത്. അപ്പം ആവശ്യമുള്ള ആൾക്കാർ ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം. ഓഫ്ലൈനിൽ കടകളിൽ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഓൺലൈനിൽ ഇത് വളരെ റീസണബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. എന്തായാലും ആദ്യം ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ചു നോക്കുക. ഓക്കെ, ബൈ.